ഇന്ത്യ മുന്നണി ചെയർപേഴ്സണായ മല്ലികാർജ്ജുന ഖാർഗെയുടെ പേര് നിർദ്ദേശിച്ച ഇന്ത്യ മുന്നണി മുന്നണി യോഗത്തിലാണ് തീരുമാനം. അതേസമയം മമത വിട്ടുനിന്നതിൽ അതൃപ്തിയുമുണ്ട്. അത് ആയുധമാക്കാൻ ബി ജെ പി ശ്രമിക്കുന്നൊരു സാഹചര്യവുമുണ്ട്. വിവരങ്ങളുമായി ഇപ്പോൾ ജിൽബി തോംസൺ ചേരുകയാണ്. ജിൽബി, കോൺഗ്രസിന്റെ അധ്യക്ഷൻ തന്നെ ഇന്ത്യ മുന്നണിയുടെ അധ്യക്ഷനാകുമ്പോൾ കോൺഗ്രസിന്റെ ചുമതലകൾ ഏറെയാണ്. ഈ ഒരു ഘട്ടത്തിൽ അന്തിമ തീരുമാനമായിട്ടുണ്ടോ? ഖാർഗെ തന്നെയാണ് ഈ ഒരു അധ്യക്ഷ പദവിയിലേക്ക് എത്തുന്നത് എന്നൊരു ഘട്ടത്തിൽ. അതോടൊപ്പം തന്നെ മമതാ ബാനർജി വിട്ടുനിന്ന സാഹചര്യത്തെ ആയുധമാക്കാൻ ബി ജെ പി ശ്രമിക്കുന്നൊരു ഘട്ടം കൂടി നമുക്ക് മുന്നിലുണ്ട്. ആതിര, ഇന്ത്യ മുന്നണിയുടെ നിർണായക യോഗം ഇപ്പോൾ പുരോഗമിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ യോഗത്തിലാണ് ഇപ്പോൾ മുന്നണിയുടെ ചെയർപേഴ്സണായി അല്ലെങ്കിൽ അധ്യക്ഷനായി മല്ലികാർജ്ജുൻ ഖാർഗെയെ നിർദ്ദേശിച്ചു എന്നുള്ള വിവരം പുറത്തു വരുന്നത്. അതായത് നേരത്തെ തന്നെ ഇത്തരത്തിൽ ചെയർമാനായിട്ട് ഖാർഗെ അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്നൊരു പ്രതിനിധി വേണം എന്നുള്ള കാര്യമൊക്കെ നേരത്തെ തന്നെ യോഗത്തിൽ ചർച്ചയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയുടെ പേര് ഇന്നത്തെ യോഗത്തിൽ ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്തായാലും അന്തിമ തീരുമാനം മമതയോടും അഖിലേഷ് യാദവിനോടും ചർച്ച ചെയ്ത ശേഷമായിരിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ നിതീഷ് കുമാർ ഈ മമത വിട്ടുനിൽക്കുന്നതിൽ ഒരു അതൃപ്തിയും രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇത്രത്തോളം വലിയ ഒരു നിർണായകമായ യോഗം ചേരുന്നു, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്നു, സീറ്റ് വിഭജനം ഉൾപ്പെട്ടുള്ള കാര്യങ്ങൾ വലിയ രീതിയിൽ ചർച്ചയാകുന്നു. അത്തരത്തിലുള്ളൊരു യോഗത്തിൽ മമത വിട്ടുനിന്നതിൽ വലിയ രീതിയിലുള്ള ഒരു അതൃപ്തി തന്നെ നിതീഷ് കുമാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും നേരത്തെ തന്നെ ഈ ചെയർമാൻ അല്ലെങ്കിൽ കൺവീനർ ഈ രണ്ട് സ്ഥാനവും എത്രയും പെട്ടെന്ന് കണ്ടെത്തി തെരഞ്ഞെടുപ്പിലേക്ക് ഇന്ത്യ മുന്നണി കടക്കണമെന്നുള്ളത് വലിയൊരു വെല്ലുവിളിയായിട്ട് തന്നെ നിൽക്കുകയായിരുന്നു. ഇപ്പോൾ ആ പശ്ചാത്തലത്തിൽ ചെയർമാൻ, അതായത് ഇന്ത്യ മുന്നണിയുടെ ചെയർമാൻ ആരെന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഒരു തീരുമാനമായിരിക്കുകയാണ്. പക്ഷേ അപ്പോഴും കൺവീനർ ആര് അല്ലെങ്കിൽ ഒരു കൺവീനർ സ്ഥാനത്തേക്ക് ആരെ കൊണ്ടുവരുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ചർച്ചകൾ തുടരുന്നു, അല്ലെങ്കിൽ പല അഭിപ്രായങ്ങൾ ഇപ്പോഴും വരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ നിതീഷ് കുമാർ കൺവീനർ ആകാനുള്ള ഒരു നിർദ്ദേശം നിരസിച്ചു അല്ലെങ്കിൽ വിസമ്മതം അറിയിച്ചു എന്നാണ് സൂചനകൾ വരുന്നത്. അതായത് തനിക്ക് ഒരു പദവിയോടും താല്പര്യമില്ല, തനിക്ക് അങ്ങനെ ഒരു പദവി ലഭിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു പദവി ലഭിക്കണമെന്ന് താൻ ആഗ്രഹിക്കുന്നില്ല എന്നും ഇപ്പോൾ നിതീഷ് കുമാർ വ്യക്തമാക്കിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ലഭിക്കുന്ന വിവരം അനുസരിച്ച് നിതീഷ് കുമാറിനെ കൺവീനറായിട്ട് സീതാറാം യെച്ചൂരിയും അതുപോലെ തന്നെ സോണിയാഗാന്ധിയും നിർദ്ദേശിച്ചെന്നുള്ള വിവരങ്ങളും വരുന്നുണ്ട്. അതേസമയം തന്നെ നിതീഷ് കുമാർ ലാലു പ്രസാദ് യാദവിനെയാണ് കൺവീനർ സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചതെന്നുള്ള വിവരങ്ങളുമാണ് പുറത്തു വരുന്നത്. അത്തരത്തിൽ കൺവീനർ ആരായിരിക്കണമെന്ന ചർച്ചകൾ ഇപ്പോൾ പുരോഗമിക്കുന്നു അല്ലെങ്കിൽ മുമ്പോട്ട് പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം ഈ സീറ്റ് വിഭജന ചർച്ചയെക്കുറിച്ചും വിലയിരുത്തലുകൾ നടന്നു എന്നാണ് വിവരം. സീറ്റ് വിഭജനവുമായിട്ടുള്ള പ്രാഥമിക ചർച്ചകൾ കോൺഗ്രസ് ദേശീയ സഖ്യസമിതി പാർട്ടികളുമായിട്ട് നടത്തിക്കഴിഞ്ഞു. അതിന്റെ മുന്നോട്ടുള്ള ചർച്ചകൾ എത്രയും പെട്ടെന്ന് സീറ്റ് വിഭജനം പൂർത്തിയാക്കി അതിന്റെ അന്തിമ തീരുമാനത്തിലേക്ക് കടക്കുക എന്ന കാര്യങ്ങളും ഇന്നത്തെ യോഗത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്, വിലയിരുത്തുന്നുണ്ട് എന്നാണ് വിവരം. നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണിയുടെ അധ്യക്ഷനായിട്ട് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയെ നിർദ്ദേശിച്ചു. അന്തിമ തീരുമാനം മമതാ ബാനർജിയോടും അതുപോലെ തന്നെ അഖിലേഷ് യാദവിനോടും ചർച്ച ചെയ്ത ശേഷം പ്രഖ്യാപിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ആതിര, ജിൽബി, അതുപോലെ തന്നെ ഈ സീറ്റ് വിഭജന ചർച്ചകളൊക്കെ തന്നെ നടക്കുന്ന ഒരു ഘട്ടത്തിൽ ഈ ബംഗാളിലെ സീറ്റ് വിഭജനം സംബന്ധിച്ച് മമത അസ്വസ്ഥയായ ഒരു ഘട്ടം നമ്മൾ കണ്ടതായിരുന്നു. ആ ഒരു കാരണം തന്നെയാകും ഇത്തരത്തിൽ പ്രഥമമായും ചേരുന്ന ഒരു ഇന്ത്യ മുന്നണിയുടെ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ മമതയെ പ്രേരിപ്പിച്ചത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ, ജിൽബി സൂചിപ്പിച്ചതുപോലെ തന്നെ, അത് ബി ജെ പി മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കുന്ന ഒരു ഘട്ടം കൂടി നമ്മളിപ്പോൾ കണ്ടല്ലോ. ആതിര, അതായത് ഈ സീറ്റ് വിഭജന ചർച്ചയുമായി ബന്ധപ്പെട്ട് ബംഗാളിൽ വലിയ രീതിയിലുള്ള ഒരു തർക്കം രൂക്ഷമായിരുന്നു. അതായത് ബംഗാളിൽ രണ്ട് സിറ്റിംഗ് സീറ്റ്, കോൺഗ്രസിന് രണ്ട് സിറ്റിംഗ് സീറ്റ് മാത്രമേ അവർക്ക് നൽകൂ, അതിൽ കൂടുതൽ സീറ്റുകൾ നൽകാൻ തയ്യാറല്ല എന്ന് തൃണമൂൽ കോൺഗ്രസ് വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പറഞ്ഞിരുന്നു, അങ്ങനെയാണെങ്കിൽ ഈ സിറ്റിംഗ് സീറ്റ് മാത്രമാണ് നൽകുകയുള്ളെങ്കിൽ ഒരു സഖ്യത്തിന് തങ്ങൾ തയ്യാറല്ല എന്നും തങ്ങൾക്ക് അവിടെ ഏഴ് സീറ്റെങ്കിലും ആറോ ഏഴോ സീറ്റെങ്കിലും വേണമെന്ന് ആവശ്യമാണ് കോൺഗ്രസ് ഉയർത്തുന്നത്. പക്ഷേ ഈ രണ്ട് സീറ്റ് നൽകാമെന്ന
തൃണമൂൽ കോൺഗ്രസിന്റെ നിർദ്ദേശം കോൺഗ്രസ് അപ്പാടെ തള്ളുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ തൃണമൂൽ കോൺഗ്രസ് ഇത്തരത്തിലൊരു സഖ്യ ചർച്ചയ്ക്ക് ദേശീയ സഖ്യ സമിതിയുമായിട്ട് തയ്യാറല്ല എന്നൊക്കെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ഭിന്നത സീറ്റ് വിഭജനവുമായി സംബന്ധിച്ച് നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള അസ്വാരസ്യങ്ങളും ഈ പാർട്ടികൾക്കിടയിൽ ഉണ്ടതാനും. ഇതിനിടെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ഇന്ത്യ മുന്നണിയുടെ നിർണായക യോഗം ചേർന്നത്. പക്ഷെ അതിലിപ്പോൾ മമതാ ബാനർജി വിട്ടു നിൽക്കുന്നതിന് കാരണം മുൻകൂട്ടി തീരുമാനിച്ച പരിപാടികളുണ്ട്, അതിനാലാണ് പങ്കെടുക്കാൻ സാധിക്കാത്തത് എന്നാണ് മമതാ ബാനർജി വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ ഈ ബി ജെ പി ഇതിനെ വലിയ രീതിയിൽ ആയുധമാക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അഴിമതി സഖ്യത്തിലെ പാർട്ടികൾക്ക് തമ്മിൽ ഒരു ഐക്യവുമില്ല. ഓരോ പാർട്ടി നേതാക്കൾക്കും അവർക്ക് പ്രധാനമന്ത്രി ആകണം എന്നുള്ള ഒരു വിചാരം മാത്രമേ ഉള്ളൂ. പ്രധാനമന്ത്രി ആകാനുള്ള വാശിയാണ് ഓരോ പാർട്ടി നേതാക്കളും കാണിക്കുന്ന തരത്തിലുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ ബി ജെ പിയിൽ നിന്ന് ഉയർന്നു വരുന്നത്. അതുപോലെ തന്നെ കോൺഗ്രസ് സ്വാർത്ഥരുടെ ഒരു കൂട്ടായ്മയാണെന്നും, അതുപോലെ തന്നെ ഈ ഇപ്പം നിതീഷിന്റെ പ്രധാനമന്ത്രിയാകാനുള്ള സ്വപ്നങ്ങളെയൊക്കെ ഇന്ത്യ മുന്നണി തകർത്തു എന്ന തരത്തിലുള്ള വിമർശനങ്ങളും ഒക്കെ ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ വരുന്നുണ്ട്. എന്തായാലും ഇന്ത്യ മുന്നണിയെ വിമർശിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയെ തകർക്കാനുള്ള നീക്കങ്ങൾ ഒരു വശത്ത് ബി ജെ പി നടത്തുമ്പോൾ, ബി ജെ പിക്കെതിരെ ശക്തമായിട്ട് മുമ്പോട്ട് പോകാനുള്ള തന്ത്രങ്ങൾ മെനയുകയാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണി യോഗത്തിൽ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും മമതാ ബാനർജി വിട്ടുനിന്നതിൽ തന്നെയാണ് ഇപ്പോൾ വലിയ വിമർശനങ്ങൾ ഉയർന്നു വരുന്നത്. നിതീഷ് കുമാർ അടക്കം ഇതിലിപ്പോൾ ഒരു വിമർശനം രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കൂടുതൽ നിർണായകമായ ചർച്ചകൾ ഇന്നത്തെ ഈ യോഗത്തിൽ നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജിൽബി തോംസൺ ആണ് ദില്ലിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.